ഇന്ന് ആഗസ്റ്റ് 17 രക്തസാക്ഷികളായ വിശുദ്ധ ലിബറാത്തൂസിൻ്റെയും 6 സന്യാസികളുടെയും തിരുനാൾ ദിനം. ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ നിഷേധിക്കുന്ന ആര്യൻ പാഷണ്ഡതയെ അനുകൂലിച്ചിരുന്ന ആഫ്രിക്കയിലെ ഒരു വാൻഡ്രൽ രാജാവായ ഹോണറിക് തൻ്റെ വാഴ്ചയുടെ 7 വർഷം കത്തോലിക്കർക്കെതിരായി പല വിളംബരങ്ങളും പ്രസിദ്ധം ചെയ്തു. പല ആശ്രമങ്ങളും അദ്ദേഹം നശിപ്പിച്ചു. കാപ്സാക്കടുത്ത് ഒരു ആശ്രമത്തിൽ താമസിച്ചിരുന്ന ലിബറാത്തൂസ്, ബോനിഫസ്, സെർവോസ്, റുസ്തിക്കോസ്, റൊഗാത്തൂസ്, സെപ്റ്റിമോസ്, മാക്സിമോസ് എന്ന 7 പേരെ അദ്ദേഹം കാർത്തീജിലേക്ക് വിളിച്ചു. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിലുള്ള ജ്ഞാനസ്നാനം നിഷേധിക്കാൻ വിമുഖരായ ഈ സന്യാസികളെ ബന്ധിച്ച് ഇരുണ്ട ഒരു കാരാഗ്രഹത്തിൽ അടച്ചു. വിശ്വാസികൾ കാവൽക്കാർക്ക് കൈക്കൂലി കൊടുത്ത് ആ സന്യാസികളെ കണ്ട് അവരിൽ നിന്ന് ആശ്വാസം നേടിക്കൊണ്ടിരുന്നു. രാജാവ് ഇതറിഞ്ഞപ്പോൾ അവരുടെ ബന്ധനം ശക്തിപ്പെടുത്തി അഭൂതപൂർവമായ മർദ്ദനങ്ങൾ ഏൽപ്പിക്കാൻ ആജ്ഞാപിക്കുകയും ചെയ്തു. പിന്നീട് അവരെ ഒരു പഴയ കപ്പലിൽ കയറ്റി കടലിൽ വെച്ച് ദഹിപ്പിക്കാനും കൽപ്പിച്ചു. കാരാഗ്രഹവാസികളെല്ലാവരും പ്രത്യേകിച്ച് ചെറുപ്പക്കാരനായ മാക്സിമൂസിനെയും ആര്യൻ പാഷണ്ഡതയിലേക്ക് ആകർഷിക്കാൻ നോക്കി. നിത്യമഹത്വത്തെ ലക്ഷ്യമാക്കി ആബട്ട് ലിബറാത്തൂസിൻ്റെ കൂടെ ഞാൻ വസിക്കുകയാണ്, അദ്ദേഹത്തിൽ നിന്ന് പിരിയുകയില്ല എന്ന് മാക്സിമൂസ് മറുപടി നൽകി. ഒരു പഴയ കപ്പലിൽ വിറക് വെച്ച് നിറച്ച് ഈ 7 സന്യാസികളെയും കയറ്റി തീ വെച്ചു നോക്കി. എത്ര പരിശ്രമിച്ചിട്ടും തീ പിടിച്ചില്ല. കോപിഷ്ഠനായ രാജാവ് അവരെ തണ്ടുകൊണ്ട് അടുപ്പിച്ചു കൊന്ന് കടലിൽ എറിയിച്ചു. 483 ഈ ആര്യൻ മർദ്ദനം. ക്രിസ്തു സ്ഥാപിച്ച സഭ ഒറ്റക്കെട്ടായി നിന്ന് ആരംഭം മുതൽ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇന്ന് അതെത്ര വികസിക്കുമായിരുന്നു. ഭിന്നതകൾ വരുത്തിയ വിനകൾക്ക് കയ്യും കണക്കുമില്ല.